വെൽക്കം ടു അവർ ചാനൽ മീനുട്ടിയും ചേട്ടച്ചനും. ഹായ് ഫ്രണ്ട്സ്, സുഖല്ലേ? മീനാക്ഷി പി, നിശാന്ത്. എല്ലാവരും ചോദിക്കുന്നു നമ്മുടെ ചാനലിന് ചേട്ടച്ചൻ എന്നുള്ള പേരിടാൻ കാരണം എന്താണെന്ന്. വേറെ ഒന്നുമല്ല, നമ്മുടെ ലാലേട്ടന്റെ സിനിമയായ പവിത്രത്തോടുള്ള ഇഷ്ടം കൊണ്ടാണ് നമ്മുടെ ചാനലിന് ചേട്ടച്ചൻ എന്നുള്ള പേരിട്ടത്. മീനൂസിന് മീനാക്ഷി എന്നുള്ള പേരിടാൻ കാരണം പവിത്രം എന്ന സിനിമയോടുള്ള ഇഷ്ടക്കൂടുതൽ കൊണ്ടാണ്. പക്ഷെ ഇതൊന്നും അല്ല ഇന്നത്തെ വിഷയം. ഇന്നത്തെ വിഭവ കാഴ്ച എന്ന് പറയുന്നത് ചാലക്കുടിയുടെ ഹൃദയഭാഗത്തുള്ള ഗോകുലം ഫുഡ് കോർണറിലെ പൊരിച്ചേന്റെയും ചുട്ടേന്റെയും ആവി പറക്കണ കൊതിയൂറുന്ന രുചി വിഭവ കാഴ്ചകളും പഴമയുടെയും പുതുമയുടെയും രുചിഭേദങ്ങൾ മനസ്സിലാക്കി ഒരുക്കിയിരിക്കുന്ന ഇവിടുത്തെ രുചി വിഭവങ്ങൾ നാവിൽ കപ്പലോടിക്കും. ചാലക്കുടിയിലെ CMIU സ്കൂളിന് തൊട്ടടുത്തുള്ള വി ഗാർഡൻ നഴ്സറിയിലെ സ്വദേശികളും വിദേശികളും മാർന്ന ലോർഡ്സ് ഓഫ് ഫ്രൂട്ട്സ് ആൻഡ് ഫ്ലവേഴ്സിന്റെ ശേഖര കാഴ്ചകളുമാണ് ഇന്നത്തെ വിഭവ കാഴ്ചകൾ. NH544 പഴയ NH47. ഇത് നമ്മുടെ സ്വന്തം ചാലക്കുടി പുഴ. പുഴയുടെ കുറയുള്ള പാലവും കടന്ന് ഡി സിനിമാസും കഴിഞ്ഞ് അങ്ങള് പോളം. ഈ സൈഡ് റോഡ് പിടിച്ചങ്ങ് പോയാൽ കാണുന്ന പ്രൈവറ്റ് ബസ് സ്റ്റാൻഡും മണിച്ചേണ്ട ഓട്ടോ സ്റ്റാൻഡും കഴിഞ്ഞുള്ള ഈ ജംഗ്ഷനിൽ നിന്ന് നോക്കിയാൽ കാണാം നമ്മുടെ ഗോകുലം ഫുഡ് കോർണർ. ഇമ്മടെ സുരഭി തിയേറ്ററിന്റെ തൊട്ടു മുമ്പിൽ തന്നെ ഏതൊരാൾക്കും എളുപ്പത്തിൽ വന്നു ചേരാവുന്ന ചാലക്കുടിയുടെ ഹൃദയഭാഗത്താണ് ഗോകുലം സ്ഥിതി ചെയ്യുന്നത്. ഗോകുലത്തിന്റെ ഉള്ളറയിലെ കലവറയിലേക്ക് നമുക്കങ്ങോട്ട് കയറാം. ഈ അടുത്താണ് ഇവിടെ ഫുഡ് കോർണർ തുടങ്ങിയത്. വെറൈറ്റീസ് ഓഫ് ടേസ്റ്റി ചീപ്പ് കിട്ടുന്ന ഒരു ഷോപ്പ് കൂടിയാണ് ഗോകുലം. ഇവിടുത്തെ മറ്റൊരു ഫേമസ് ഐറ്റമാണ് വടയും ചായയും. ഇവിടുത്തെ വടയുടെ വലിപ്പവും രുചിയും ഫേമസ് ആണ്. ഇനി നേരെ കണ്ണാടിക്കൂട്ടിലേക്ക്. നല്ല സ്ട്രോങ് അടിച്ചായ കുടിച്ച് ഇവിടുത്തെ മറ്റു കാഴ്ചകളിലേക്ക് നീങ്ങാം. ചെറുകടികളെല്ലാം ഇവിടെ തന്നെ ഉണ്ടാക്കുന്നു എന്ന പ്രത്യേകത കൂടിയുണ്ട്. നാടൻ രുചി വിഭവങ്ങളായ കൊഴുവ ഫ്രൈയും അയില മുളകിട്ട് വറ്റിച്ചതും തേങ്ങാക്കൊത്തിട്ട ചെമ്മീൻ ഉലർത്തിയതും ഇവിടുത്തെ സ്പെഷ്യലുകളാണ്. GFC പ്രിപ്പറേഷനാണ്. എന്നുവെച്ചാൽ ഗോകുലം ഫ്രൈഡ് ചിക്കൻ. ഇതിൽ ചേർത്തിരിക്കുന്ന മസാലക്കൂട്ട് ഇവരുടെ സീക്രട്ടാണ്. പക്ഷേ മേക്കിംഗ് ഓപ്പണാണ്. മൈദമാവിലാണ് മിക്സ് ചെയ്യുന്നത്. GFC ചിക്കൻ ഈ പരുവെത്തുമ്പോൾ ഫ്രഞ്ച് ഫ്രൈസ് ഇട്ട് കൊടുക്കും. ഇതുപോലെ ഫ്രൈ ചെയ്ത് കഴിയുമ്പോൾ വരുന്ന ഒരു മണമുണ്ട്. അതടിച്ചാൽ പിന്നെ ഒന്ന് ടേസ്റ്റ് ചെയ്യാതിരിക്കാൻ പറ്റുമോ? സ്പോട്ട് ഫ്രൈ ആയതുകൊണ്ട് നല്ല ക്രിസ്പിയുണ്ട്. കൂട്ടിന് ഫ്രഞ്ച് ഫ്രൈസും ടൊമാറ്റോ സോസും മയോണൈസും. എനിക്കിഷ്ടപ്പെട്ടത് ഈ ചിക്കനിൽ ചേർത്തിരിക്കുന്ന സ്പൈസി മസാലയാണ്. ഗോകുലം അൽഫാം വിഭവങ്ങളിലും ഉണ്ട് പ്രത്യേകത. നോർമൽ അൽഫാമിന് പുറമെ സൗത്ത് ആഫ്രിക്കൻ അൽഫാം, കാന്താരി അൽഫാം, ചീസ് അൽഫാം കൂടി ഇവിടെ ഉണ്ട്. ഈ ഉണ്ടാക്കുന്നത് സൗത്ത് ആഫ്രിക്കൻ അൽഫാമാണ്. ലൈം ജ്യൂസ് ആഡ് ചെയ്യുന്നുണ്ട്. കൂടാതെ ഇവിടുത്തെ അൽഫാം മസാലയും ചിക്കനിൽ അപ്ലൈ ചെയ്യുന്നുണ്ട്. ചിക്കൻ കുക്കായി കഴിഞ്ഞാൽ ചേർത്ത് കൊടുക്കുന്നത് ബട്ടറാണ്. സെർവ് ചെയ്യുന്നതിന് മുമ്പ് ചിക്കന്റെ മുകളിലായി പെറി പെറി സോസാണ് ആഡ് ചെയ്യുന്നത്. സ്വീറ്റ് ആൻഡ് ചില്ലി ടേസ്റ്റാണ് ഈ സോസിന്. ടോപ്പിൽ രണ്ട് കുബൂസും കൂടെ മയോണൈസും സലാഡും ചേർത്താണ് സെർവ് ചെയ്യുന്നത്. ഇവിടുത്തെ സ്പെഷ്യൽ ബാർബേക്യൂ ഫിഷ് ഏരിയാണ്. സ്റ്റാൻഡേർഡ് സൈസുമാണ്, ലൈറ്റ് മസാലയുമാണ്. അതുകൊണ്ട് അധികം കരിഞ്ഞു പിടിക്കത്തില്ല. അടുത്ത അൽഫാം സ്പെഷ്യൽ കാന്താരി ചിക്കനാണ്.
നാടൻ കാന്താരി അരച്ചു ചേർത്ത മസാല കൂട്ടാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിൻ്റെ റെസിപ്പിയും സീക്രട്ടാണ്. കാന്താരി മസാലയും അൽഫാം മസാലയുമാണ് ഈ കാണുന്നത്. കാന്താരി ചിക്കൻ കുബ്ബൂസും മയോണൈസും സലാഡും ചേർത്തിട്ടാണ് സെർവ് ചെയ്യുന്നത്. മീനുട്ടിക്കായി ഓർഡർ ചെയ്തിരിക്കുന്ന ഗോകുലത്തിൻ്റെ സ്പെഷ്യൽ ഐറ്റമാണ് അടുത്തത്, ചീസ് അൽഫാം. ചീസ് അൽഫാമിനുള്ള ചിക്കൻ റെഡിയായി. ആദ്യം ചിക്കന് മുകളിലായി ചീസ് ഗ്രേറ്റ് ചെയ്തിടും. ഒണിയൻ, ടൊമാറ്റോ, ക്യാരറ്റ് ആൻഡ് ക്യാബേജ് ചോപ്പ് ചെയ്ത് മനോഹരമായി ചിക്കന് മുകളിൽ വിതറും. അടുത്തായി ചേർക്കുന്നത് ഗ്രീൻ ആൻഡ് ബ്ലാക്ക് ഒലീവ്സ് ആണ്. വീണ്ടും ചീസ് ഗ്രേറ്റ് ചെയ്ത് ചേർക്കും. ഇനി വരുന്നതാണ് യമണ്ടൻ ഫയർ വർക്ക്. ചീസ് ഇതേപോലെ മെൽറ്റ് ആൻഡ് സ്റ്റിക്കി ആയാൽ മാത്രമേ ഈ ഡിഷിൻ്റെ ടേസ്റ്റ് ആൻഡ് ഫീല് കിട്ടത്തുള്ളൂ. ഗോകുലത്തിലെ സ്പെഷ്യൽ ഐറ്റം കൂടിയാണ് ഈ ചീസ് അൽഫാം. ഗോകുലത്തിൻ്റെ ഓണറാണ് സത്യൻ ചേട്ടൻ, കൂടെ അദ്ദേഹത്തിൻ്റെ പത്നി. ഇവർക്ക് കൂട്ടായി ഇവിടെ ഇവരുടെ മകനുമുണ്ട്. മീനുട്ടിക്കുള്ള സ്പെഷ്യൽ ഐറ്റവും വാങ്ങി തൽക്കാലം ഗോകുലത്തിൽ നിന്ന് വിടവാങ്ങുകയാണ്. രുചി വൈവിധ്യങ്ങളുടെ രസം നുകരാൻ ഗോകുലം വീണ്ടും എന്നെ മാടി വിളിക്കുന്നു. ദാ ഇവിടെ മീനുട്ടി യുദ്ധം തുടങ്ങിക്കഴിഞ്ഞു. ചാലക്കുടിയിലെ ഈ ഗോകുലം ഫുഡ് കോർണറിന് മുന്നിലൂടെ ഉള്ള റോട്ടിലൂടെ തന്നെയാണ് വി ഗാർഡനിലേക്ക് പോകേണ്ടത്. ഈ വഴി പോകുമ്പോൾ റൈറ്റ് സൈഡിൽ കാണുന്നതാണ് നമ്മുടെ ചാലക്കുടി KSRTC സ്റ്റാൻഡ്. കുറച്ചുകൂടെ മുന്നോട്ട് പോയാൽ CMIU സ്കൂളിൻ്റെ ബോർഡ് കാണാം. അവിടുന്ന് റൈറ്റ് തിരിഞ്ഞങ്ങ് പോകണം. ഈ കാണുന്ന അടിപ്പാതയും കഴിഞ്ഞ് മുന്നോട്ട് പോയാൽ CMIU സ്കൂൾ കാണാം. ഈ CMIU സ്കൂൾ എത്തുന്നതിന് തൊട്ട് മുമ്പിലായി കാണുന്നതാണ് വി ഗാർഡൻ ഫ്രൂട്ട്സ് ആൻഡ് ഫ്ലവർ നഴ്സറി. മീനുട്ടി അവിടെ എന്തോ കണ്ടുവച്ചിട്ടുണ്ട്, അതിനാണ് ഈ പോക്ക്. പൂമോഹിച്ച് പൂക്കാലം കിട്ടിയ ഫീലാണ് ഞങ്ങൾക്ക് അവിടെ നിന്നും കിട്ടിയത്. ഞങ്ങളെ സ്വാഗതം ചെയ്തുകൊണ്ട് അവരിതാ എത്തിക്കഴിഞ്ഞു. ഈ നഴ്സറി ആരംഭിച്ചിട്ട് അധിക നാളായിട്ടില്ല, എങ്കിലും പ്ലാന്റ്സിൻ്റെ ഒത്തിരി വെറൈറ്റീസ് ഓഫ് കളക്ഷൻസ് ഇവരുടെ ഈ നഴ്സറിയിലുണ്ട്. ഹാങ്ങിങ് പ്ലാന്റ്സിൻ്റെയും ഇൻഡോർ പ്ലാന്റ്സിൻ്റെയും വെർട്ടിക്കൽ ഗാർഡൻസിൻ്റെയും കളക്ഷൻസ് ഒത്തിരി ഉണ്ട്. വൈറ്റ് ഓർക്കിഡാണ് ഈ കാണുന്നത്. ഇവർ തയ്യാറാക്കിയ മണി പ്ലാന്റാണിത്. അഡേനിയം പ്ലാന്റ്സ് കളക്ഷൻസും ഉണ്ട്. വാട്ടർ ബാംബൂസിന്റെ ചെറിയ കളക്ഷൻസ് ആണ് ഈ കാണുന്നത്. മീനു, ഇത് ഇലയിൽ പുഴു വന്നതല്ല, ഇതൊരു വെറൈറ്റി ചെടിയാണ്. ഇതിനെ മോൺസ്റ്ററോ എന്നാണ് പറയാ. ഓർക്കിഡ്സ് ആൻഡ് ആന്തൂറിയം കളക്ഷൻസും ഇവിടുത്തെ പ്രത്യേകതയാണ്. കാറ്റസ് വെറൈറ്റീസിലെ ഈ കളക്ഷൻസ് എടുത്തു പറയേണ്ട ഒന്നാണ്. വാണ്ടറിംഗ് ജൂ എന്നാണ് ഈ ചെടിയുടെ പേര്. ചാലക്കുടി സിറ്റിയോട് തൊട്ടടുത്തും നമ്മളെ അലട്ടുന്ന തിരക്കുകളോ പാർക്കിംഗ് ബുദ്ധിമുട്ടുകളോ ഇല്ലാതെ എളുപ്പത്തിൽ വന്ന് വിസിറ്റ് ചെയ്യാവുന്ന ഒത്തിരി കളക്ഷൻസ് ഉള്ള നഴ്സറി ആയിട്ടാണ് വി ഗാർഡൻ തോന്നിയിട്ടുള്ളത്. ഫ്രൂട്ട്സ് പ്ലാന്റ്സ് ഏരിയയാണ് ഈ കാണുന്നത്. ഈ ഗ്രോ ബാഗിൽ വെച്ചിരിക്കുന്നത് ഒരു പ്ലാവാണ്. ആള് തായ്ലാന്റുകാരനാണ് കേട്ടോ. ചെറിയ ഇനം ചിക്കുമരമാണ്. ദാ ചിക്കുമൊക്കെ വിളഞ്ഞു നിൽപ്പുണ്ട്. ഇതും പ്രത്യേക ഇനത്തിൽപ്പെട്ട ഞാവൽ പഴമാണ്. നാടൻ ഞാവൽ മരത്തിനെ അപേക്ഷിച്ച് ഉയരവും വണ്ണവും വളരെ കുറവാണ്. ഡെൻഡ്രോ ബിയർ എന്നറിയപ്പെടുന്ന പനയാണ് ഈ കാണുന്നത്. Thank you.
അവിടെ കണ്ട ഒരു വെറൈറ്റി പ്ലാന്റ് ആണ് വെൽവെറ്റ് പ്ലാന്റ്. മീനൂട്ടി ഇഷ്ടപ്പെട്ട് എടുത്ത ഓർക്കിഡ് പ്ലാന്റ് ആണ് ഈ കാണുന്നത്. മീനൂട്ടിക്ക് അവിടുന്ന് അപ്രതീക്ഷിതമായി ഒരു ഗിഫ്റ്റ് കൂടെ കിട്ടി. ചെറിയൊരു നേഴ്സറി വിസിറ്റ് ആയിട്ടാണ് വന്നതെങ്കിലും ഒത്തിരി പ്ലാന്റ്സുകളെ കുറിച്ച് അറിയാൻ സാധിച്ചു. വി ഗാർഡൻ നേഴ്സറിയുടെ ഡീറ്റെയിൽസ് ആയിട്ടുള്ള അറിവുകളും കാഴ്ചകളും ഞങ്ങൾ മറ്റൊരു വീഡിയോയിൽ പങ്കുവയ്ക്കാം. ഇന്നത്തെ രണ്ട് വ്യത്യസ്ത കാഴ്ചകളിൽ എനിക്ക് കാണാൻ സാധിച്ചത് ഒരു പ്രൊഡക്റ്റ് വിറ്റ് പോകുന്നതിനേക്കാൾ ഉപരി കസ്റ്റമറിന്റെ സന്തോഷം കൂടി അവർ ആഗ്രഹിക്കുന്നുണ്ട്. ചാലക്കുടിയിലെ ഗോകുലം റെസ്റ്റോറൻസിലെ വ്യത്യസ്തങ്ങളാർന്ന വിഭവ കാഴ്ചകളും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. രണ്ട് വ്യത്യസ്ത കാഴ്ചകളാണ് നിങ്ങൾക്കായി ഞങ്ങൾ ഒരുക്കിയത്. ചാലക്കുടി നിവാസികളും ചാലക്കുടിക്ക് പുറത്തുള്ളവരും ഈ വഴി വരുമ്പോൾ ജസ്റ്റ് ഒന്ന് വിസിറ്റ് ചെയ്യുക. എന്തായാലും ഞാൻ ഒപ്പിയെടുത്തേലും കൂടുതൽ വിഭവ സുന്ദര കാഴ്ചകൾ നിങ്ങൾക്ക് അവിടെ കാണാൻ സാധിക്കും. അപ്പോൾ പുതിയൊരു വിഭവ കാഴ്ചയുമായി ഞങ്ങൾ ഉടനെ വരുന്നതാണ്. ഒന്നും ചെയ്യില്ല. വിഭവവും ഡെൻഡ്രോബ്രിയൻ അല്ലേ? ഡെൻഡ്രോബിയർ. ഡെൻഡ്രോബിയർ.